ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 39-ാം അധ്യായം. നീയോ മനുഷ്യപുത്ര, ഗോഗിനെ കുറിച്ച് പ്രവചിച്ച് പറയേണ്ടത്, യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, രോസ്, മേശക്, തൂബൽ എന്നിവയുടെ പ്രഭുവായ ഗോഗേ, ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു. ഞാൻ നിന്നെ വഴിതെറ്റിച്ച് നിന്നിൽ ആറിലൊന്ന് ശേഷിപ്പിച്ച് നിന്നെ വടക്കേ അറ്റത്ത് നിന്ന് പുറപ്പെടുവിച്ച് ഇസ്രായേൽ പർവ്വതങ്ങളിൽ വരുത്തും. നിന്റെ ഇടങ്കയിൽ നിന്ന് ഞാൻ നിന്റെ വില്ല് തെറിപ്പിച്ച് വലങ്കയിൽ നിന്ന് നിന്റെ അമ്പ് വീഴിക്കും. നീയും നിന്റെ എല്ലാ പടക്കൂട്ടങ്ങളും നിന്നോടുകൂടെയുള്ള ജാതികളും ഇസ്രായേൽ പർവ്വതങ്ങളിൽ വീഴും. ഞാൻ നിന്നെ കഴുക് മുതലായ പറവയ്ക്കൊക്കെയും കാട്ടുമൃഗത്തിനും ഇരയായി കൊടുക്കും. നീ വെളിമ്പ്രദേശത്ത് വീഴും. ഞാനല്ലോ അത് കൽപ്പിച്ചിരിക്കുന്നത് എന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. മാഗോഗിലും തീരപ്രദേശങ്ങളിൽ നിർഭയം വസിക്കുന്നവരുടെ ഇടയിലും ഞാൻ തീ അയക്കും. ഞാൻ യഹോവ എന്ന് അവർ അറിയും. ഇങ്ങനെ ഞാൻ എൻ്റെ വിശുദ്ധനാമം എൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ നടുവിൽ വെളിപ്പെടുത്തും. ഇനി എൻ്റെ വിശുദ്ധനാമം അശുദ്ധമാക്കുവാൻ ഞാൻ സമ്മതിക്കുകയില്ല. ഞാൻ ഇസ്രായേൽ പരിശുദ്ധനായ യഹോവയാകുന്നുവെന്ന് ജാതികൾ അറിയും. ഇതാ അത് വരുന്നു, അത് സംഭവിക്കുമെന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. ഇതത്രേ ഞാൻ അരുളി ചെയ്ത ദിവസം ഇസ്രായേലിൻ്റെ പട്ടണങ്ങളിൽ വസിക്കുന്നവർ പുറപ്പെട്ട് പരിച, പലക, വല്ല്, അമ്പ്, കുറുവടി, കുന്തം മുതലായ ആയുധങ്ങളെടുത്ത് തീ കത്തിക്കും. അവർ അവയൊക്കെയും 7 സംവത്സരം തീ കത്തിക്കും. പറമ്പിൽ നിന്ന് വിറക് പെറുക്കുകയോ കാട്ടിൽ നിന്ന് ഒന്നും വെട്ടുകയോ ചെയ്യാതെ ആയുധങ്ങളെ തന്നെ അവർ കത്തിക്കും. തങ്ങളെ കൊള്ളയിട്ടവരെ അവർ കൊള്ളയടിക്കുകയും തങ്ങളെ കവർച്ച ചെയ്തവരെ കവർച്ച ചെയ്യുകയും ചെയ്യും എന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. അന്ന് ഞാൻ ഗോഗിന് ഇസ്രായേലിൽ ഒരു ശ്മശാന ഭൂമി കൊടുക്കും. കടലിനെ കിഴക്ക് വശത്തെ വഴിപോക്കറ്റ് താഴ്വര തന്നെ. വഴിപോക്കർക്ക് അതുവഴി മുടക്കമായി തീരും. അവിടെ അവർ ഗോഗിനെയും അവൻ്റെ സകല പുരുഷാരത്തെയും അടക്കം ചെയ്യും. അവർ അതിന് ഹാമോൻ ഗോഗ്, ഗോഗ് പുരുഷാരത്തിൻ്റെ താഴ്വര എന്ന് പേർ വിളിക്കും. ഇസ്രായേൽ ഗൃഹം അവരെ അടക്കം ചെയ്ത് തീർത്ത് ദേശത്ത് വെടിപ്പാക്കുവാൻ 7 മാസം വേണ്ടിവരും. ദേശത്തിലെ ജനം എല്ലാം കൂടി അവരെ അടക്കം ചെയ്യും. ഞാൻ എന്നെ തന്നെ മഹത്വീകരിക്കുന്ന നാളിൽ അത് അവർക്ക് കീർത്തിയായിരിക്കുമെന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. ദേശമെല്ലാം വെടിപ്പാകേണ്ടതിന് അതിനെ ശേഷിച്ച ശവങ്ങളെ അടക്കുവാൻ ദേശത്തിൽ ചുറ്റി സഞ്ചരിക്കുന്ന നിത്യപ്രവർത്തിക്കാരെ നിയമിക്കും. 7 മാസം കഴിഞ്ഞ ശേഷം അവർ പരിശോധന കഴിക്കും. ദേശത്ത് ചുറ്റി സഞ്ചരിക്കുന്നവർ സഞ്ചരിക്കുമ്പോൾ അവരിലൊരുവൻ ഒരു മനുഷ്യാസ്ഥി കണ്ടാൽ അതിനരികെ ഒരു അടയാളം വയ്ക്കും. അടക്കം ചെയ്തവർ അത് ഹാമോൻ ഗോഗ് താഴ്വരയിൽ കൊണ്ടുപോയി അടക്കം ചെയ്യും. ഒരു നഗരത്തിന് ഹാമോന എന്ന പേരുണ്ടാകും. ഇങ്ങനെ അവർ ദേശത്തെ വെടിപ്പാക്കും. മനുഷ്യപുത്ര, യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, സകലവിധ പക്ഷികളോടും എല്ലാ കാട്ടുമൃഗങ്ങളോടും നീ പറയേണ്ടതിന്, നിങ്ങൾ കൂടി വരുവിൻ, നിങ്ങൾ മാംസം തിന്നുകയും രക്തം കുടിക്കുകയും ചെയ്യേണ്ടതിന്, ഞാൻ ഇസ്രായേൽ പർവ്വതങ്ങളിൽ ഒരു മഹായാഗമായി നിങ്ങൾക്ക് വേണ്ടി അറുക്കുവാൻ പോകുന്ന എൻ്റെ യാഗത്തിന് 4 പുറത്തുനിന്നും വന്ന് കൂടുവിൻ. നിങ്ങൾ വീരന്മാരുടെ മാംസം തിന്ന് ഭൂമിയിലെ പ്രഭുക്കന്മാരുടെ രക്തം കുടിക്കണം. അവരൊക്കെയും ബാശാനിലെ തടിപ്പിച്ച ആട്ടുകൊറ്റന്മാരുടെയും കുഞ്ഞാടുകളും കോലാട്ടുകൊറ്റന്മാരും കാളകളും തന്നെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി അർത്തിരിക്കുന്ന എൻ്റെ യാഗത്തിൽ നിന്ന് നിങ്ങൾ തൃപ്തരാകുവോളം മേധസ് തിന്നുകയും ലഹരിയാകുവോളം രക്തം കുടിക്കുകയും ചെയ്യും. ഇങ്ങനെ നിങ്ങൾ എൻ്റെ മേശയെങ്കിൽ കുതിരകളെയും വാഹനമൃഗങ്ങളെയും വീരന്മാരെയും സകല യോദ്ധാക്കളെയും തിന്ന് തൃപ്തരാകുമെന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. ഞാൻ എൻ്റെ മഹത്വത്തെ ജാതികളുടെ ഇടയിൽ സ്ഥാപിക്കും. ഞാൻ നടത്തിയിരിക്കുന്ന എൻ്റെ ന്യായവിധിയും ഞാൻ അവരുടെ മേൽ വച്ച എൻ്റെ കൈയും സകല ജാതികളും കാണും. അങ്ങനെ അന്ന് മുതൽ മേലാൽ ഞാൻ തങ്ങളുടെ ദൈവമായ യഹോവയെന്ന് ഇസ്രായേൽ ഗൃഹം അറിയും. ഇസ്രായേൽ ഗൃഹം തങ്ങളുടെ അകൃത്യനിമിത്തം പ്രവാസത്തിലേക്ക് പോകേണ്ടി വന്നു എന്നും അവരെന്നോട് ദ്രോഹം ചെയ്തതുകൊണ്ട് ഞാൻ എൻ്റെ മുഖം അവർക്ക് മറച്ചു. അവരൊക്കെയും വാൾ കൊണ്ട് വീഴേണ്ടതിന് അവരെ അവരുടെ വൈരികളുടെ കയ്യിൽ ഏൽപ്പിച്ച് എന്നും ജാതികൾ അറിയും. അവരുടെ അശുദ്ധിയും അവരുടെ അതിക്രമങ്ങൾക്കും തക്കവണ്ണം ഞാൻ അവരോട് പ്രവർത്തിച്ച് എൻ്റെ മുഖം അവർക്ക് മറച്ചു. അതുകൊണ്ട് യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഇപ്പോൾ ഞാൻ യാക്കോബിൻ്റെ പ്രവാസികളെ മടക്കി വരുത്തി ഇസ്രായേൽ ഗൃഹത്തോടൊക്കെയും കരുണ ചെയ്ത് എൻ്റെ വിശുദ്ധനാമനിമിത്തം തീക്ഷ്ണത കാണിക്കും.
ഞാൻ അവരെ ജാതികളുടെ ഇടയിൽ നിന്ന് മടക്കി വരുത്തി അവരുടെ ശത്രുക്കളുടെ ദേശങ്ങളിൽ നിന്ന് അവരെ ശേഖരിച്ച് പല ജാതികളും കാണുക തന്നെ അവരിൽ വിശദീകരിച്ച ശേഷം ആരും അവരെ ഭയപ്പെടുത്താതെ അവർ തങ്ങളുടെ ദേശത്ത് നിർഭയമായി വസിക്കുമ്പോൾ തങ്ങളുടെ ലജ്ജയും എന്നോട് ചെയ്തിരിക്കുന്ന സർവദ്രോഹങ്ങളും മറക്കും. ഞാൻ അവരെ ജാതികളുടെ ഇടയിൽ ബദ്ധരായി കൊണ്ടുപോകാനിടയാക്കുകയും അവരിൽ ആരെയും അവിടെ വിട്ടേക്കാതെ അവരുടെ ദേശത്തേക്ക് കൂട്ടി വരുത്തുകയും ചെയ്തതിനാൽ ഞാൻ അവരുടെ ദൈവമായ യഹോവ എന്ന് അവർ അറിയും. ഞാൻ ഇസ്രായേൽ ഗൃഹത്തിന്മേൽ എൻ്റെ ആത്മാവിനെ പകർന്നിരിക്കിയാൽ ഇനി എൻ്റെ മുഖം അവർക്ക് മറയ്ക്കുകയുമില്ല എന്ന് യഹോവയായ കർത്താവ് എൻ്റെ അരുളപ്പാട്. ഹെസ്കിയൽ പ്രവാചകന്റെ പുസ്തകം 40-ാം അധ്യായം. ഞങ്ങളുടെ പ്രവാസത്തിൻ്റെ 25-ാം ആണ്ടിൻ്റെ ആരംഭത്തിങ്കൽ 10-ാം തീയതി നഗരം പിടിക്കപ്പെട്ടതിൻ്റെ 14-ാം ആണ്ടിൽ അന്നേ തീയതി തന്നെ യഹോവയുടെ കൈ എൻ്റെ മേൽ വന്ന് എന്നെ അവിടേക്ക് കൊണ്ടുപോയി. ദിവ്യാദർശനങ്ങളിൽ അവൻ എന്നെ ഇസ്രായേൽ ദേശത്ത് കൊണ്ടുചെന്ന് ഏറ്റവും ഉയർന്ന ഒരു പർവ്വതത്തിന്മേൽ നിർത്തി അതിന്മേൽ തെക്കുമാറി ഒരു നഗരത്തിൻ്റെ രൂപം പോലെ ഒന്ന് കാണുവാനുണ്ടായിരുന്നു. അവൻ എന്നെ അവിടെ കൊണ്ടുചെന്നു. അവിടെ ഒരു പുരുഷനുണ്ടായിരുന്നു. അവൻ കാഴ്ചയ്ക്ക് താമ്രം പോലെയായിരുന്നു. അവൻ്റെ കയ്യിൽ ഒരു ചണച്ചരടും അളവുദണ്ഡും ഉണ്ടായിരുന്നു. അവൻ പടിവാതുക്കൽ നിന്നു. ആ പുരുഷൻ എന്നോട്, മനുഷ്യപുത്ര, നീ കണ്ണുകൊണ്ട് നോക്കി ചെവി കൊണ്ട് കേട്ട് ഞാൻ നിന്നെ കാണിക്കുവാൻ പോകുന്ന എല്ലാറ്റിലും ശ്രദ്ധ വയ്ക്കുക. ഞാൻ അവ നിനക്ക് കാണിച്ചു തരുവാനായിട്ടാകുന്നു നിന്നെ ഇവിടെ കൊണ്ടുവന്നത്. നീ കാണുന്നതൊക്കെയും ഇസ്രായേൽ ഗൃഹത്തോട് അറിയിക്കുക എന്ന് കൽപ്പിച്ചു. എന്നാൽ ആലയത്തിന് പുറമെ ചുറ്റുമൊരു മതിൽ ഉണ്ടായിരുന്നു. ആ പുരുഷൻ്റെ കയ്യിൽ 6 മുഴം നീളമുള്ള ഒരു അളവുദണ്ഡ ഉണ്ടായിരുന്നു. മുഴമോ 1 മുഴവും 4 വിരലും അത്രേ. അവൻ മതിൽ അളന്ന് വീതി 1 ദണ്ഡ്, ഉയരം 1 ദണ്ഡ്. പിന്നെ അവൻ കിഴക്കോട്ട് ദർശനമുള്ള ഗോപുരത്തിങ്കൽ ചെന്ന് അതിൻ്റെ പതനങ്ങളിൽ കയറി ഗോപുരത്തിൻ്റെ ഉമ്മറപ്പടി അളന്നു. അതിൻ്റെ വീതി 1 ദണ്ഡ്, മറ്റേ ഉമ്മറപ്പടിയുടെ വീതി 1 ദണ്ഡ്. ഓരോ മാടത്തിനും 1 ദണ്ഡ് നീളവും 1 ദണ്ഡ് വീതിയും ഉണ്ടായിരുന്നു. മാടങ്ങൾ തമ്മിൽ 5-5 മുഴം അകന്നിരുന്നു. ഗോപുരത്തിൻ്റെ ഉമ്മറപ്പടി അകത്ത് ഗോപുരത്തിൻ്റെ പൂമുഖത്തിനരികെ 1 ദണ്ഡായിരുന്നു. അവൻ ഗോപുരത്തിൻ്റെ പൂമുഖം അകത്തുവശം അളന്നു 1 ദണ്ഡ്. അവൻ ഗോപുരത്തിൻ്റെ പൂമുഖം അളന്ന് അത് 8 മുഴവും അതിൻ്റെ കട്ടിളക്കാലുകൾ 2 മുഴവുമായിരുന്നു. ഗോപുരത്തിൻ്റെ പൂമുഖം അകത്തോട്ടായിരുന്നു. കിഴക്കോട്ട് ദർശനമുള്ള ഗോപുരത്തിൻ്റെ മാടങ്ങൾ ഇപ്പുറത്ത് 3ഉം അപ്പുറത്ത് 3ഉം ആയിരുന്നു. 3നും ഒരേ അളവും ഇപ്പുറത്തും അപ്പുറത്തുമുള്ള കട്ടിളക്കാലുകൾക്ക് ഒരേ അളവുമായിരുന്നു. അവർ ഗോപുരപ്രവേശനത്തിൻ്റെ വീതി അളന്ന് 10 മുഴവും ഗോപുരത്തിന് നീളമളന്ന് 13 മുഴവും മാടങ്ങളുടെ മുമ്പിൽ ഇപ്പുറത്ത് 1 മുഴമുള്ളൊരു അതിരഴിയും അപ്പുറത്ത് 1 മുഴമുള്ളൊരു അതിരഴിയും ഉണ്ടായിരുന്നു. ഇപ്പുറത്തും അപ്പുറത്തും ഓരോ മാടവും 6-6 മുഴമുള്ളതായിരുന്നു. അവനൊരു മാടത്തിൻ്റെ മേൽപ്പുര മുതൽ മറ്റേതിൻ്റെ മേൽപ്പുര വരെ അളന്നു. വാതിലിനോട് വാതിൽ 25 മുഴമായിരുന്നു. അവൻ പൂമുഖമളന്നു 20 മുഴം. ഗോപുരത്തിൻ്റെ മാടങ്ങൾ ചുറ്റും പ്രകാരങ്ങളിലേക്ക് തുറന്നിരുന്നു. പ്രവേശന വാതിലിൻ്റെ മുൻഭാഗം തുടങ്ങി അകത്തെ വാതിലിൻ്റെ പൂമുഖത്തിൻ്റെ മുൻഭാഗം വരെ 50 മുഴമായിരുന്നു. ഗോപുരത്തിനും പൂമുഖത്തിനും അകത്തേക്ക് ചുറ്റിലും മാടങ്ങളിലും ഇടത്തൂണുകളിലും അഴിയുള്ള ജാലകങ്ങളുണ്ടായിരുന്നു. ആ ജാലകങ്ങളകത്ത് ചുറ്റുമുണ്ടായിരുന്നു. ഓരോ ഇടത്തൂണിന്മേലും ഈന്തപ്പനകളും ഉണ്ടായിരുന്നു. പിന്നെ അവൻ എന്നെ പുറത്തെ പ്രാകാരത്തിങ്കിലേക്ക് കൊണ്ടുചെന്നു. അവിടെ പ്രകാരത്തിന് ചുറ്റും മണ്ഡപങ്ങളും ഓരോ കൽത്തളവും ഉണ്ടായിരുന്നു. കൽത്തളത്തിങ്കൽ 30 മണ്ഡപം ഉണ്ടായിരുന്നു. കൽത്തളം ഗോപുരങ്ങളുടെ നീളത്തിന് ഒത്തവണ്ണം ഗോപുരങ്ങളുടെ പാർശ്വങ്ങളിൽ ആയിരുന്നു. അത് താഴത്തെ കൽത്തളം. പിന്നെ അവൻ താഴത്തെ ഗോപുരത്തിൻ്റെ മുൻഭാഗം മുതൽ അകത്തെ പ്രാകാരത്തിൻ്റെ പുറത്തെ മുൻഭാഗം വരെയുള്ള അകലമളന്നു. കിഴക്കോട്ടും വടക്കോട്ടും 100 മുഴം വീതമായിരുന്നു. വടക്കോട്ട് ദർശനമുള്ള പുറത്തെ പ്രകാര ഗോപുരത്തിൻ്റെ നീളവും വീതിയും അവൻ അളന്നു. അതിൻ്റെ മാടങ്ങൾ ഇപ്പുറത്തും 3ഉം അപ്പുറത്ത് 3ഉം ആയിരുന്നു. അതിൻ്റെ ഇടത്തൂണുകളും പൂമുഖവും 1-ാമത്തെ ഗോപുരത്തിൻ്റെ അളവ് പോലെയായിരുന്നു. അതിൻ്റെ നീളം 50 മുഴവും വീതി 25 മുഴവുമായിരുന്നു. അതിൻ്റെ ജാലകങ്ങളും പൂമുഖവും ഈന്തപ്പനകളും കിഴക്കോട്ട് ദർശനമുള്ള ഗോപുരത്തിൻ്റെ അളവ് പോലെയായിരുന്നു. 7 പതനത്താൽ അതിലേക്ക് കയറാം. അതിൻ്റെ പൂമുഖം അതിൻ്റെ അകത്ത് ഭാഗത്തായിരുന്നു. അകത്തെ പ്രകാശത്തിന് വടക്കോട്ടും കിഴക്കോട്ടുമുള്ള ഗോപുരത്തിന് നേരെ ഒരു ഗോപുരമുണ്ടായിരുന്നു. ഒരു ഗോപുരം മുതൽ മറ്റേ ഗോപുരം വരെ അവൻ അളന്നു 100 മുഴം. പിന്നെ അവൻ എന്നെ തെക്കോട്ട് കൊണ്ടുചെന്നു. തെക്കോട്ട് ഒരു ഗോപുരം അതിൻ്റെ ഇടത്തൂണുകളും പൂമുഖവും അവൻ ഈ അളവ് പോലെ തന്നെ അളന്നു.
ആ ജാലകങ്ങൾ പോലെ ഇതിനും അതിൻ്റെ പൂമുഖങ്ങളും ചുറ്റും ജനാലകളും ഉണ്ടായിരുന്നു. നീളം 50 മുഴവും വീതി 25 മുഴവുമായിരുന്നു. അതിലേക്ക് കയറുവാൻ 7 പതനമുണ്ടായിരുന്നു. അതിൻ്റെ പൂമുഖം അതിൻ്റെ അകത്ത് ഭാഗത്തായിരുന്നു. അതിന് അതിൻ്റെ ഇടത്തൂണുകളിന്മേൽ ഈന്തപ്പനകൾ ഇപ്പുറത്തൊന്നും അപ്പുറത്തൊന്നും ഉണ്ടായിരുന്നു. അകത്തെ പ്രാകാരത്തിന് തെക്കോട്ട് ഒരു ഗോപുരമുണ്ടായിരുന്നു. തെക്കോട്ട് ഒരു ഗോപുരം മുതൽ മറ്റേ ഗോപുരം വരെ അവൻ അളന്നു 100 മുഴം. പിന്നെ അവൻ തെക്കേ ഗോപുരത്തിൽ കൂടി എന്നെ അകത്ത് പ്രാകാരത്തിൽ കൊണ്ടുചെന്നു. അവൻ തെക്കേ ഗോപുരവും ഈ അളവ് പോലെ തന്നെ അളന്നു. അതിൻ്റെ മാടങ്ങളും ഇടത്തൂണുകളും പൂമുഖവും ഈ അളവ് പോലെ തന്നെ ആയിരുന്നു. അതിനും അതിൻ്റെ പൂമുഖത്തിനും ചുറ്റും ജാലകങ്ങളുണ്ടായിരുന്നു. അത് 50 മുഴം നീളവും 25 മുഴം വീതിയുമുള്ളതായിരുന്നു. പൂമുഖങ്ങൾ ചുറ്റും 25 മുഴം നീളവും 5 മുഴം വീതിയുമുള്ളവയായിരുന്നു. അതിൻ്റെ പൂമുഖം പുറത്തെ പ്രാകാരത്തിന് നേരെ ആയിരുന്നു. അതിൻ്റെ ഇടത്തൂണുകളിൽ മേൽ ഈന്തപ്പനകളുണ്ടായിരുന്നു. അതിലേക്ക് കയറുവാനിട്ട് പതനമുണ്ടായിരുന്നു. പിന്നെ അവൻ എന്നെ കിഴക്ക് അകത്തെ പ്രാകാരത്തിലേക്ക് കൊണ്ടുചെന്നു. അവൻ ഗോപുരത്തെ ഈ അളവ് പോലെ തന്നെ അളന്നു. അതിൻ്റെ മാടങ്ങളും ഇടത്തൂണുകളും പൂമുഖവും ഈ അളവ് പോലെ തന്നെ ആയിരുന്നു. അതിലും അതിൻ്റെ പൂമുഖത്തിന് ചുറ്റും ജാലകങ്ങളുണ്ടായിരുന്നു. അത് 50 മുഴം നീളവും 25 മുഴം വീതിയുമുള്ളതായിരുന്നു. അതിൻ്റെ പൂമുഖം പുറത്തെ പ്രാകാരത്തിന് നേരെയായിരുന്നു. അതിൻ്റെ ഇടത്തൂണുകളിന്മേൽ ഇപ്പുറത്തും അപ്പുറത്തും ഈന്തപ്പനകൾ ഉണ്ടായിരുന്നു. അതിലേക്ക് കയറുവാനിട്ട് പതനവും ഉണ്ടായിരുന്നു. പിന്നെ അവൻ എന്നെ വടക്കേ ഗോപുരത്തിലേക്ക് കൊണ്ടുചെന്നു. ഈ അളവ് പോലെ തന്നെ അതും അളന്നു. അവനതിൻ്റെ മാടങ്ങളും ഇടത്തൂണുകളും പൂമുഖവും അളന്നു. ചുറ്റും അതിൻ്റെ ജാലകങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ നീളം 50 മുഴം, വീതി 25 മുഴവുമായിരുന്നു. അതിൻ്റെ പൂമുഖം പുറത്തെ പ്രാകാരത്തിന് നേരെയായിരുന്നു. ഇടത്ത് തൂണുകളിന്മേലും ഇപ്പുറത്തും അപ്പുറത്തും ഈന്തപ്പനകളുണ്ടായിരുന്നു. അതിലേക്ക് കയറുവാനിട്ട് പതനമുണ്ടായിരുന്നു. അവിടെ ഒരു അറ ഉണ്ടായിരുന്നു. ഇതിലേക്കുള്ള പ്രവേശനം ഗോപുരത്തിൻ്റെ പൂമുഖത്തിൽ കൂടിയായിരുന്നു. അവിടെ അവൻ ഹോമയാഗം കഴിക്കും. ഗോപുരത്തിൻ്റെ പൂമുഖത്ത് ഇപ്പുറത്ത് 2 മേശയും അപ്പുറത്ത് 2 മേശയും ഉണ്ടായിരുന്നു. അവയുടെ മേൽ ഹോമയാഗവും പാപയാഗവും അവൃത്തിയാഗവും അറുക്കും. ഗോപുരപ്രവേശനത്തിങ്കൽ കയറുമ്പോൾ പുറമേ വടക്ക് വശത്ത് 2 മേശയും പൂമുഖത്തിൻ്റെ മറുവശത്ത് 2 മേശയും ഉണ്ടായിരുന്നു. ഗോപുരത്തിൻ്റെ പാർശ്വഭാഗത്ത് ഇപ്പുറത്ത് 4 അപ്പുറത്ത് 4 ഇങ്ങനെ 8 മേശ ഉണ്ടായിരുന്നു. അവയുടെ മേലവർ യാഗങ്ങളെ അറുക്കും. ഹോമയാഗത്തിനുള്ള 4 മേശയും ചെത്തിയ കല്ലുകൊണ്ട് 1.5 മുഴം നീളവും 1.5 മുഴം വീതിയും 1 മുഴവും ഉയരവുമായി ഉണ്ടാക്കിയിരുന്നു. അവയുടെ മേലവർ ഹോമയാഗവും ഹന്നയാഗവും അറുക്കുവാനുള്ള ആയുധങ്ങൾ വയ്ക്കും. അകത്ത് ചുറ്റിലും 4 വിരൽ നീളമുള്ള കൊളുത്തുകൾ തറച്ചിരുന്നു. എന്നാൽ മേശകളുടെ മേൽ നിവേദിത മാംസം വയ്ക്കും. അകത്തെ ഗോപുരത്തിന് പുറത്ത് അകത്തെ പ്രാകാരത്തിൽ തന്നെ 2 മണ്ഡപമുണ്ടായിരുന്നു. ഒന്ന് വടക്കേ ഗോപുരത്തിൻ്റെ പാർശ്വത്തെ തെക്കോട്ട് ദർശനമുള്ളതായിരുന്നു. മറ്റേത് തെക്കേ ഗോപുരത്തിൻ്റെ പാർശ്വത്ത് വടക്കോട്ട് ദർശനമുള്ളതായിരുന്നു. അവൻ എന്നോട് കൽപ്പിച്ചത് തെക്കോട്ട് ദർശനമുള്ള ഈ മണ്ഡപം ആലയത്തിൻ്റെ വിചാരകനായ പുരോഹിതന്മാർക്കുള്ളത്, വടക്കോട്ട് ദർശനമുള്ള മണ്ഡപം യാഗപീഠത്തിൻ്റെ വിചാരകനായ പുരോഹിതന്മാർക്കുള്ളത്. അവരെ ഹോവയ്ക്ക് ശുശ്രൂഷ ചെയ്യേണ്ടതിന് അടുത്ത് ചെല്ലുന്ന ലേവ്യരിൽ സാധുക്കിൻ്റെ പുത്രന്മാരാകുന്നു. അവൻ പ്രാകാരത്തിൻ്റെ അളന്ന് അത് 100 മുഴം നീളവും 100 മുഴം വീതിയും ഇങ്ങനെ ചതുർശ്രമായിരുന്നു. യാഗപീഠമോ ആലയത്തിൻ്റെ മുൻവശത്തായിരുന്നു. പിന്നെ അവൻ എന്നെ ആലയത്തിൻ്റെ പൂമുഖത്ത് കൊണ്ടുചെന്നു. അവൻ പൂമുഖത്തിൻ്റെ മുറിച്ചുവർ അളന്നു. ഇപ്പുറത്ത് 5 മുഴം, അപ്പുറത്ത് 5 മുഴം. മുറിച്ചുവരിൻ്റെ വീതിയോ ഇപ്പുറത്ത് 3 മുഴവും അപ്പുറത്ത് 3 മുഴവുമായിരുന്നു. പൂമുഖത്തിൻ്റെ നീളം 20 മുഴം, വീതി 12 മുഴം. അതിലേക്ക് കയറുവാനുള്ള പതനം 10. മുറിച്ചുവരുകളിലെ ഇപ്പുറത്തൊന്നും അപ്പുറത്തൊന്നുമായി തൂണുകൾ ഉണ്ടായിരുന്നു.